ഇന്ത്യൻ ഉപദ്വീപിൻ്റെ പടിഞ്ഞാറൻ തീരത്ത് 1600 കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന പശ്ചിമഘട്ടം സഹ്യാദ്രി എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. 160,000 കിലോമീറ്റർ സ്ക്വയർ വിസ്തൃതിയിലുള്ള പശ്ചിമഘട്ടം ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ കാണപ്പെടുന്നു. പശ്ചിമഘട്ടത്തിൻ്റെ വടക്ക് ഭാഗങ്ങൾ തെക്ക് ഭാഗങ്ങളേക്കാൾ സൗമ്യവും താഴ്ന്ന പ്രദേശങ്ങളുമാണ്. ഈ പർവ്വതങ്ങളുടെ ശരാശരി ഉയരം 1220 മീറ്ററാണ്. ഈ പർവ്വതനിരകളിലെ ഏറ്റവും ഉയർന്ന സ്ഥലം ആനമുടി പർവ്വതമാണ്. 2695 മീറ്റർ ഉള്ള ഈ പ്രദേശം കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യ ആഫ്രിക്കയിൽ നിന്ന് വേർതിരിഞ്ഞ ജുറാസിക് കാലഘട്ടത്തിൻ്റെ അവസാനത്തിലും ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിൻ്റെ തുടക്കത്തിലും ഗോണ്ട്വാന എന്ന സൂപ്പർ ഭൂഖണ്ഡത്തിൻ്റെ തകർച്ചയ്ക്കിടെയാണ് ഈ ഗംഭീരമായ പർവ്വതങ്ങൾ രൂപപ്പെട്ടത്. ഇതിന് ഭൂമിശാസ്ത്രപരമായി 45 മുതൽ 60 ദശലക്ഷം വർഷം പഴക്കമുണ്ട്. തപ്തി നദിയുടെ തെക്ക് ഭാഗത്ത് മഹാരാഷ്ട്ര ഗുജറാത്ത് അതിർത്തിയിലെ സ്വാങ്കതിൽ നിന്ന് ആരംഭിച്ച് തമിഴ്നാട്ടിലെ സോമിത്തോപ്പ് എന്ന ഗ്രാമത്തിലെ മരുന്തുവാൾ മലയിലേക്ക് പശ്ചിമഘട്ടം വ്യാപിക്കുന്നു. ഇന്ത്യയുടെ കാലാവസ്ഥയും ഋതുക്കളും നിർണയിക്കുന്നതിൽ പശ്ചിമഘട്ടത്തിന് നിർണായക പങ്കുണ്ട്. അറബിക്കടലിൽ നിന്ന് കിഴക്കോട്ടൊഴുകുന്ന മൺസൂൺ കാറ്റിനെ പശ്ചിമഘട്ടം തടയുന്നു. അതിൻ്റെ ഫലമായി പടിഞ്ഞാറൻ തീരത്ത് മഴ പെയ്യുന്നു. പശ്ചിമഘട്ടത്തിൻ്റെ പ്രാധാന്യം അതിൻ്റെ ജലശാസ്ത്രപരമായ സന്തുലിതാവസ്ഥയിലും ജൈവ വൈവിധ്യത്തിലുമാണ്. ഇന്ത്യയിൽ ഒഴുകുന്ന വറ്റാത്ത നദികളുടെ 40% പശ്ചിമഘട്ടത്തിൽ ഉൾപ്പെട്ടതാണ്. ഇവയിൽ പ്രധാനപ്പെട്ടവ കൃഷ്ണ, ഗോദാവരി, തുംഗഭദ്ര, കാവേരി എന്നിവയും അവയുടെ സങ്കീർണമായ പോഷക നദികളുമാണ്. വൻതോതിൽ മഴ ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഈ നദികളിൽ വൻതോതിൽ മഴവെള്ളം അടിഞ്ഞുകൂടുകയും നദികൾ നിറയുകയും ചെയ്യുന്നു. നിരവധി ശുദ്ധജല മത്സ്യങ്ങളുടെ ഉറവിടം കൂടിയാണ് ഈ നദികൾ. ദുധ്സാഗർ, ജോഗ്, ശിവനസമുദ്ര, അതിരപ്പള്ളി എന്നിവയൊക്കെ ഈ മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ വെള്ളച്ചാട്ടങ്ങളാണ്. ശ്രദ്ധേയമായ നീളവും വ്യാപ്തിയും കാരണം പശ്ചിമഘട്ടത്തിൻ്റെ ജൈവ വൈവിധ്യം വൈവിധ്യപൂർണമായതും ആകർഷണവുമാണ്. 53% മത്സ്യ ഇനങ്ങളും 650 സസ്യ ഇനങ്ങളും 54% ഉരഗ ഇനങ്ങളും 62% ഉഭയജീവി ഇനങ്ങളും ഇവിടെയുണ്ട്. ലോകമെമ്പാടുമുള്ള 325 വംശനാശഭീഷണി നേരിടുന്ന ജീവജാലങ്ങളുടെ ആവാസ കേന്ദ്രം കൂടിയാണ് പശ്ചിമഘട്ടം. കാപ്പി, തേയില, റബ്ബർ തുടങ്ങിയവയുടെ കൃഷി പശ്ചിമഘട്ടത്തിലെ വനനശീകരണത്തിന് ഒരു പരിധിവരെ കാരണമാകുന്നുണ്ട്. വനങ്ങൾ ദിനം പ്രതി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് അവയുടെ ജൈവ വൈവിധ്യത്തെ തന്നെ ദുർബലമാക്കുന്നുണ്ട്. വന്യജീവി വേട്ട, വനനശീകരണം, അമിതമായ മത്സ്യബന്ധനം, കന്നുകാലികളെ മേയ്ക്കൽ എന്നിവ ഒക്കെ പ്രകൃതിക്ക് ഗുരുതരമായ നാശം വരുത്തുന്നുണ്ട്. വിവിധ തോട്ടങ്ങളിൽ ഉപയോഗിക്കുന്ന കാർഷിക രാസവസ്തുക്കളുടെ അമിതമായ ഉപയോഗം മൂലം വനവും ജല ആവാസ വ്യവസ്ഥയും നശിപ്പിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പർവ്വതനിരകളിലെ ട്രെയിൻ ലൈനുകൾ, ഖനന മേഖലകൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവയെല്ലാം പശ്ചിമഘട്ടത്തിൻ്റെ വനനശീകരണത്തിന് കാരണമാകുന്നുണ്ട്. യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമായതിനാൽ ഇന്ത്യയുടെ പ്രകൃതി വിഭവങ്ങളുടെയും കരുതൽ ശേഖരത്തിൻ്റെയും കാര്യത്തിൽ പശ്ചിമഘട്ടം വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. യുനെസ്കോയുടെ 38 ഹോട്ട്സ്പോട്ടുകളിൽ ഉള്ള 8 ഹോട്ടസ്റ്റ് ഹോട്ട്സ്പോട്ടുകളിൽ പെട്ട പശ്ചിമഘട്ടം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ പല സംസ്ഥാനങ്ങൾക്കും ജലം നൽകുന്നതിന് പശ്ചിമഘട്ടത്തിൻ്റെ വറ്റാത്ത നദീ ശൃംഖലയ്ക്ക് അത്യധികം പ്രാധാന്യമുണ്ട്. പശ്ചിമഘട്ടം കൊണ്ട് കേരളത്തിനുള്ള ഗുണം, കേരളത്തിൽ മഴ ലഭിക്കുന്നത് വെസ്റ്റേൺ ഗട്ട്സ് ഉള്ളതുകൊണ്ടാണ്. കൂടാതെ തമിഴ്നാട് പോലെയുള്ള വരണ്ട പ്രദേശങ്ങളിൽ നിന്ന് കേരളത്തിലേക്കുള്ള ചൂടിനെ തടയുന്നതും പശ്ചിമഘട്ടമാണ്. ചരിത്രപരമായി നോക്കുകയാണെങ്കിലും മറ്റുള്ള പ്രദേശങ്ങളിൽ നിന്ന് കേരളത്തെ ആക്രമിക്കാൻ വരുന്നവരെ പോലും തടയാൻ പശ്ചിമഘട്ടം കാരണമായിട്ടുണ്ട്. പ്രകൃതിപരമായും കാലാവസ്ഥാപരമായും ചരിത്രപരമായും ജൈവ വൈവിധ്യപരമായി നോക്കിയാലും എല്ലാം നമുക്ക് സഹായമായിട്ടുള്ള ഒരു പ്രദേശമാണ് പശ്ചിമഘട്ടം.
2011 ഗാഡ്ഗിൽ റിപ്പോർട്ട് പറയുന്നത് പശ്ചിമഘട്ടം ഒരു എക്കോ സെൻസിറ്റീവ് സോൺ, അതായത് പരിസ്ഥിതി ലോല പ്രദേശം ആണെന്നാണ്. ഇതിൽ മണ്ണൊലിപ്പ് നടക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ, ഭൂമികുലുക്കങ്ങൾ നടക്കുന്ന സ്ഥലങ്ങൾ, കൂടുതൽ ചരിവുള്ള സ്ഥലങ്ങൾ, വേലിയേറ്റവും വേലിയിറക്കവും നടക്കുന്ന സ്ഥലങ്ങൾ, ചതുപ്പു നിലങ്ങൾ എല്ലാം ഉൾപ്പെടും. 1986 പരിസ്ഥിതി സംരക്ഷണ നിയമത്തിനെയാണ് പരിസ്ഥിതി ലോല പ്രദേശം എന്ന വാക്ക് മുന്നോട്ട് വെക്കുന്നത്. പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നതിനെ കുറിച്ച് പഠിച്ചൊരു റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടി 2010 കേന്ദ്ര ഗവൺമെന്റ് ഒരു പാനൽ രൂപീകരിച്ചു. വെസ്റ്റേൺ ഗേട്സ് എക്കോളജി എക്സ്പേർട്ട് പാനൽ എന്നായിരുന്നു അതിന്റെ പേര്. അതിന്റെ ചെയർമാൻ ആയിരുന്നത് മാധവ് ഗാഡ്ഗിൽ എന്ന ആളാണ്. അതുകൊണ്ടാണ് ഈ പാനലിന് ഗാഡ്ഗിൽ കമ്മിറ്റി എന്ന പേര് വന്നത്. ഈ കമ്മിറ്റി അവർക്ക് കൊടുത്ത സമയത്തിനുള്ളിൽ വെസ്റ്റേൺ ഗേട്സിനെ കുറിച്ച് വിശദമായി പഠിക്കുകയും അതിന്റെ ഒരു റിപ്പോർട്ട് ഗവൺമെന്റിന് സമർപ്പിക്കുകയും ചെയ്തു. 2011 സമർപ്പിച്ച ഗാഡ്ഗിൽ റിപ്പോർട്ട് ഗവൺമെന്റ് പ്രസിദ്ധപ്പെടുത്തിയില്ലെന്ന് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് കമ്മിറ്റിയുടെ ആക്ടിവിറ്റീസ് എല്ലാം അടങ്ങിയിരുന്ന വെബ്സൈറ്റ് കൂടി നീക്കം ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. ഇങ്ങനെ ഒരു പഠനം നടത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ട് ഗവൺമെന്റിന് സമർപ്പിച്ചിട്ടുണ്ട് എന്നും നിരവധി പേർക്ക് അന്ന് അറിയാമായിരുന്നു. പിന്നെ ആ റിപ്പോർട്ട് എങ്ങോട്ട് പോയി? അങ്ങനെ നിരവധി പേർ വിവരാവകാശ നിയമപ്രകാരം പരാതി കൊടുത്തപ്പോൾ ഡൽഹി ഹൈക്കോടതിയാണ് ഈ റിപ്പോർട്ട് പബ്ലിക്കിന് ലഭ്യമാകാനുള്ള നിയമം കൊണ്ടുവന്നത്. 552 പേജുള്ള ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത് പശ്ചിമഘട്ടം മുഴുവനായി പരിസ്ഥിതി ലോല പ്രദേശം ആണെന്നാണ്. പശ്ചിമഘട്ടത്തെ 3 സോണുകളായി ഗാഡ്ഗിൽ തൻ്റെ റിപ്പോർട്ടിൽ തരംതിരിച്ചിരുന്നു. സോൺ 1, സോൺ 2, സോൺ 3. ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സംരക്ഷിക്കേണ്ടത് സോൺ 1 ആണെന്നും സോൺ 2 കുറച്ചുകൂടി സംരക്ഷണം കുറച്ചു കൊടുക്കാമെന്നും 3-ാമത്തെ സോണിനെ ഏറ്റവും കുറവ് സംരക്ഷണം കൊടുക്കേണ്ട സ്ഥലം ആണെന്നും അദ്ദേഹം തൻ്റെ റിപ്പോർട്ടിൽ വ്യക്തമായി പറഞ്ഞിരുന്നു. ഇതിൽ സോൺ 1 64% ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇനി ഈ സോണുകളിൽ എന്തെല്ലാം ആക്ടിവിറ്റീസുകൾ ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ള റെഗുലേഷനും ഉണ്ടായിരുന്നു. ഈ സോണുകളിൽ എന്തെല്ലാം ആക്ടിവിറ്റീസുകൾ ചെയ്യാം, എന്തെല്ലാം ചെയ്യാൻ പാടില്ല എന്നുള്ളതെല്ലാം വളരെ വ്യക്തമായിട്ട് തന്നെ ഈ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു കാര്യങ്ങളിൽ എന്തെല്ലാം ആണെന്നും അത് ഗവൺമെൻറ്റും ജനങ്ങളും എങ്ങനെ സ്വീകരിച്ചു, അത് നടപ്പിലാക്കിയോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ളതെല്ലാം നമുക്ക് അടുത്തൊരു പാർട്ട് വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം.